ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഷിഹാബ് യാത്ര തുടരുകയാണ്. അപ്പോൾ ഇന്നിവിടെ നല്ല മഴയാണ് കേട്ടോ, കാലാവസ്ഥയൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം 3:40. അപ്പോൾ നമ്മുടെ ഷിഹാബ് സെർബിയ എന്ന് പറയുന്ന സ്ഥലത്തെ ഗ്രീൻ പാർക്ക് ഹോട്ടലിലേക്ക് കടന്നു വരികയാണ്. ഏതായാലും നല്ല മഴയാണ് കേട്ടോ, കനത്ത മഴയാണ്. നിങ്ങൾ ആ ഭാഗത്തേക്ക് നോക്കിയാൽ മനസ്സിലാവും, മലകളൊന്നും ഇപ്പോൾ കാണുന്നില്ല. അപ്പോൾ നമ്മുടെ ഷിഹാബ് കടന്നു വരുന്നു. നല്ല മഴയാണ്, എല്ലാവരും കൂടെയൊക്കെ ചൂടിക്കൊണ്ട് വരുന്നുണ്ട്. നല്ലൊരു കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ഈ ഹോട്ടലിലാണ് ഷിഹാബിലേക്കുള്ള ലഞ്ച് ഉള്ളത്. ഏതായാലും നല്ല മഴ കാരണം യാത്ര കുറച്ച് വൈകിട്ടുണ്ട്. ഇന്നലെയും ഇതേപോലെ തന്നെ കുറച്ച് വൈകി, പിന്നെ കുറച്ച് അത്യാവശ്യം സ്ഥലങ്ങൾ നടക്കാനുള്ളത് കൊണ്ടും ചെറിയൊരു പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇന്നത്തെ നടത്തം നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മഴ കാരണമാണ് ഇന്നത്തെ നടത്തം സ്റ്റോപ്പ് ചെയ്തത്. അപ്പോൾ ഏതായാലും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാമെന്ന് കമൻറ്റ് ചെയ്യാമെന്ന് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.